വയസ്സ് 10 മുണ്ടുമില്ല, കാഴ്ചയും കുറവാണ്. വെളിച്ചം കണ്ട പേടിയാ. സാർ ഫോട്ടോ എടുക്കേണ്ട പ്രശ്നമാണ്. കാഴ്ചക്ക് കുഴപ്പമുണ്ടോ? ഉണ്ട്. എങ്ങനെ ആൾക്കാരെയൊക്കെ തിരിച്ചറിയുന്നത്? അത് അടുത്ത് വന്ന് നോക്കും. അടുത്ത് നോക്കും, മണപ്പിക്കും, മണം കൊണ്ടറിയും. കശുമാവിൻ തോട്ടത്തിൽ എൻഡോസൾഫാൻ അടിക്കുന്നതുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് അസുഖം വരാൻ സാധ്യതയില്ല എന്ന് അവർ പറയുന്നു. Endosulfan is not a medical hazard. ഈ കോർപ്പറേറ്റുകളുടെ വിചാരം അവർക്ക് എന്തിനേയും ആരെയും വിലക്ക് വാങ്ങാനാണ്. There is no proof that endosulfan is the root cause of the medical problems there. ദുരിതം അനുഭവിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ കൺമുന്നിലുള്ളപ്പോൾ മറ്റെന്ത് തെളിവാണ് സാർ വേണ്ടത്? Les pesticides ont des effets nocifs à la fois sur l'homme et sur la nature. ഇപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടാൽ ഒന്നും തോന്നില്ല. പക്ഷെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിലെ ചിത്രങ്ങൾ നിങ്ങൾ വേട്ടയാണ്. മരിച്ചവരും മരണം കാത്തിരിക്കുന്നവരും മാത്രം നിറഞ്ഞ ശപിക്കപ്പെട്ട ഒരു നരകം. നമ്മുടെ രാജ്യത്തിന് ആവശ്യം സാധാരണ ജനതയല്ലല്ലോ, കോർപ്പറേറ്റ് കമ്പനികളുടെയും ശതകോടീശ്വരന്മാരുടെയും താല്പര്യമാണ് ഇന്ത്യയിൽ പ്രധാനം. അതിനിടയിൽ സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളുമെന്ന നിലപാട്